അസ്സലാമലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു അയില കറി വെക്കണതും അയില ഫ്രൈയും കൂടിയാണ് കാണിക്കുന്നത്. അത് അയില മീനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കിട്ടിയപ്പോ ഞാൻ ഫ്രൈ ചെയ്ത് കാണിക്കാൻ ട്രൈ ചെയ്ത് നോക്കണം. രണ്ടയില ഞാൻ ഫ്രൈ ചെയ്യാൻ ഈ അയില കഴുകി എടുത്ത് വെച്ചത് 4 അയിലയാണ്. അപ്പൊ 2 എണ്ണം ഞാൻ ഉപ്പും കല്ലിട്ട് 2 എണ്ണം കറി വെക്കണം. 20 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് ഉപ്പ് കല്ല് കലക്കി അതിൽ അയില മുറിച്ച് ഞാൻ ഇട്ടത്. ഇപ്പോൾ ഉപ്പും കരിന്നൊക്കെ കഴുകി വെള്ളത്തിന് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതുപോലെ നല്ല അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞു കൊടുക്കണം. വലിയ ഇല നന്നായിട്ട് വരണം. നന്നായിട്ട് വരയണം. ഉള്ളിലേക്കൊക്കെ മസാലകൾ ഇതുപോലെ നന്നായിട്ട് അത് മുറിച്ചിട്ട് ഒരു 20 മിനിറ്റ് ഞാൻ ഉപ്പും കല്ല് കലക്കി ഉരച്ച് കഴിഞ്ഞെടുത്തതാണ്. നന്നായിട്ട് ക്ലീൻ ആയിട്ട് കറി വെക്കാനാണ്. കറിക്കുള്ള ഇല ഇതുപോലെ നുറുക്കിയെടുക്കാം. ഒരയില ഫ്രൈ കാണിക്കരുത്. പിന്നെ ഇതിങ്ങനെ ഏതായാലും കറി വെക്കണം. നാട്ടിലെ കറി നമുക്കിത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ട് എരിവും പുളിയും ഉപ്പൊക്കെ പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ ഫ്രൈ കാണിക്കാൻ ഞാൻ യൂട്യൂബിലിടാന്ന് വിചാരിച്ചത്. പക്ഷേ നമുക്ക് കോൺഫ്ലവർ പൊടി എടുക്കണം. ഫ്രൈക്കുള്ള 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അരിപ്പൊടി ഇത്രയും മതിയാവും ഇതിലേക്ക്. ഇതെന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഉപ്പും പൊടി, അരിപ്പൊടി, കോൺഫ്ലവർ പൊടി. നമുക്ക് ഇതിൽ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ടേസ്റ്റ്. ഇത് ഓയിൽ ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. മറ്റുള്ള നല്ല വെളിച്ചെണ്ണ ചേർത്താണ് ഏറ്റവും ടേസ്റ്റ്. ഉണ്ടാവും. നമുക്കിനി പതുക്കെ തിരുമ്പി കൊടുക്കാം. ഇനി നമുക്ക് പോരെങ്കിൽ ഇതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് തിരുമ്പണം. അതിനുശേഷം കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിക്കണം. എന്നിട്ടൊന്നിച്ച് തിരുമ്പിയിട്ട് തുള്ളി വെള്ളം, ഒരു 1/2 ടീസ്പൂൺ വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കി നമുക്കത് തിരുമ്പിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങ നീര്, അരമുറി ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് തിരുമ്പി കഴിഞ്ഞിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കണം. കുരുകളൊക്കെ ഇട്ട് പറക്കി കളയണം, അല്ലെങ്കിൽ കയ്പ്പ് വരും. അതുകൊണ്ട് ഞാൻ കുരു പറക്കി കളഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ചെറുനാരങ്ങയുടെ കുരു നമുക്കിത് നന്നായിട്ട് തേച്ച് ഇതുപോലെ ഉള്ളിലും പുറത്തൊക്കെ തേച്ച് വിടുക. അപ്പോൾ നന്നായിട്ട് മസാല പിടിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കോൺഫ്ലവറും അരിപ്പൊടി മാത്രം ചേർന്നിട്ടുള്ളൂ. പിന്നെ സാധാരണ മുളക്, കാശ്മീരി ചില്ലി അങ്ങനെയൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ ഞാൻ തേക്കണത്. പുറത്തും ഉള്ളിലും എല്ലായിടത്തും ഇതുപോലെ കറക്റ്റ് തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ഉള്ളിലും തലയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അങ്ങനെ അത് തന്നെ എല്ലായിടത്തും ഇങ്ങനെ തേക്കണം. കുറേ എരിവാരിടരുത്. ഇത്രയും കളറ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ഇത്രയും കളറ് ഈ എരിവ് തന്നെ പൊരിച്ചാൽ മതി. ഒരു 2 അയിലൊക്കെ ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി മതിയാവും. അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കും എരിവ് കൂടില്ല, വലിയവർക്കും അധികം എരിവില്ലാണ്ട് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത്രയും കളർ കാശ്മീരി ചില്ലിയുടെ കളറാണ്. നല്ല കളറിൽ നിൽക്കണത്. കാശ്മീരി ചില്ലിക്ക് അത് എരിവില്ലല്ലോ. അപ്പോൾ ചെറിയ എരിവുണ്ടാവുള്ളൂ കാശ്മീരി ചില്ലിക്ക്. മറ്റേ മുളക് സാധാരണ മുളകിനാണ് നല്ല എരിവുള്ളത്. ഇനി നമുക്കിത് അയിലിങ്ങനെ കായം തേച്ച് വെച്ചത് ഞാൻ അരമണിക്കൂറോളം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. മൂടി വെക്കാം നമുക്കിത് കുറച്ച് നേരം. ഇനി നമുക്ക് കറി എങ്ങനെ വെക്കുന്നത് കാണിച്ചു തരാം. ഞാനിപ്പോൾ 2 അയിലക്ക് അരമുറി തേങ്ങ ഞാൻ എടുത്ത് ചേർക്കണത്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി കൂടുതലിടും. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ ഏത് കറിയിലും മഞ്ഞൾപ്പൊടി കൂടുതലിടാറുണ്ട്. മീൻ കറിയിലായാലും എല്ലാ കറിയിലും മഞ്ഞൾപ്പൊടി ഇടാത്തൊരു കറിയാണ് വെക്കില്ല. അത് ഉപ്പേരി ആയാലും എല്ലാത്തിലും മഞ്ഞൾപ്പൊടി കൂടുതലിടും. അതിൽ 3/4 ടീസ്പൂണ് ചെറിയ എരിവുള്ള മുളക് പൊടി മതിയാവും. പിന്നെ നമുക്ക് താളിക്കുമ്പോൾ ഇത്തിരി ഒഴിക്കുമ്പോൾ ആ എരിവിൻ്റെ അതെ ഉണ്ടാ നന്നായിട്ട് മഞ്ഞ കളറുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി കൂടുതലിടുക. ഏത് കറിക്കും ഞാൻ മഞ്ഞൾപ്പൊടി കൂടുതലിടും. നമുക്ക് നമ്മുടെ ശരീരത്തിൽ വല്ല വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകണമല്ല. ഞാൻ എൻ്റെ ഏരിയയിൽ തന്നെ ഒരു ഓമക്കായ ചെത്തി വെച്ചിട്ടുണ്ട്, കൊപ്പക്കായ. അത് ഞാൻ ഇതിൽ കൂടെ കാണിക്കുന്നുണ്ട്.
അയില നമുക്ക് ഇതിലേക്ക് വെക്കുമ്പോൾ തന്നെ ഞാൻ കറി അടപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഇത് ഇട്ട് കൊടുക്കാൻ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ തിളച്ചതിന് ശേഷം ഉണ്ട് നല്ല കനമുള്ള അയില കഷ്ണമാണ്. അപ്പോൾ നമുക്ക് ഈ കറിക്കൊപ്പം തന്നെ തിളക്കണം. അപ്പോൾ മീനും തിളച്ച് വേവണം. അതിനെ പലിഞ്ഞീന് ഉപ്പും കല്ലാണ് ഞാൻ കറിയിലും ചോറിലൊക്കെ ഇടുക. ഉപ്പും പൊടി ഉപ്പേരിയിൽ മീൻ വറക്കണയിലൊക്കെ ഞാൻ ഉപ്പും പൊടി ഇടുള്ളൂ. അല്ലാത്ത ചോറിൽ കറിയിലൊക്കെ ഞാൻ ഉപ്പും കല്ലാണ് ഉപയോഗിക്കാറ്. നമുക്ക് ഇഞ്ചി ഒരു കഷ്ണം ഒരുവിധം വലിയ കഷ്ണമാക്കി അരിഞ്ഞിടാം, കുഴപ്പമില്ല. ചെറുതാക്കണ്ട, ഇത്രയും വലിപ്പത്തിലിടാം. പിന്നെ ഇത്തിരി എരിവുള്ള 2 പച്ചമുളക് ഇടുന്നുണ്ട്. നമുക്കിങ്ങനെ നീളം പൊളിച്ചിട്ട് 2 കഷ്ണമാക്കിയിട്ടിടാം. ഇതുപോലെ ഭയങ്കര നീളമുള്ള പച്ചമുളകാണ്. അപ്പം നമുക്ക് 3 2 ഒക്കെ ഇടാം. അതിനൊപ്പം തന്നെ ഞാൻ കുടപ്പുളി ഇടുന്നുണ്ട്. ഒരു ചെറിയ തക്കാളി, ഇടത്തരം തക്കാളി ഞാൻ മുറിച്ചിടുന്നുണ്ട്. ഞാനിതിൽ കുടപ്പുളിയാണ് ഇടുന്നത്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഗ്യാസ് നോക്കാം. ഞങ്ങൾക്ക് ചെറിയ തണ്ട് വേപ്പല ഊരിടണം ഇതിൽ. കറി തിളക്കുമ്പോഴേക്കും നമുക്ക് വേപ്പല ഊരിയിട്ട് കൊടുത്താൽ മതി. നമുക്കിനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം, തിളക്കുന്നേരെ. എന്നിട്ട് നമുക്ക് തിളച്ചിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ തിള വരുന്നുണ്ട്. ഒന്നും കൂടി മൂടി വെക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഇങ്ങനെ തേങ്ങ അരച്ച അയിലക്കറി വെക്കണത്. അതിൽ കൂടുതൽ ഞങ്ങൾ മല്ലിച്ചാറിന് വെക്കാറ്. തേങ്ങ അരച്ച് കറി. അതുപോലെ തന്നെ ഓമക്ക, ഞങ്ങളുടെ നാട്ടിൽ കൊപ്പക്കായ എന്ന് പറഞ്ഞ ചില വീട്ടിൽ ഓമക്ക എന്ന് പറയും, ചില നാട്ടിൽ. അപ്പോൾ ഇത് ഞാൻ വെറുതെ വെള്ളമൊഴിച്ചിനായിട്ട് ഗ്യാസ് വെച്ചേർക്കാണ്. തീർച്ചയായും ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത് കൂടുതൽ. 1 ടീസ്പൂൺ മേലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ചെറിയ ടീസ്പൂണ്. വലിയ ടീസ്പൂണല്ല, ചെറിയ ടീസ്പൂൺ 1 ടീസ്പൂണിൽ മേലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും പൊടി. ഞാൻ ഉപ്പും പൊടി ഇങ്ങനെ ഉപ്പേരിക്ക് പൊടികളാണ് ഇടാറ്. ചോറിലും കറികളിലും മാത്രം ഉപ്പും കല്ല് ഉപയോഗിക്കും. മഞ്ഞൾപ്പൊടി കൂടുതലിട്ട് നമ്മളെ ശരീരത്തിലെ വിഷാംശമൊക്കെ ഇനി പോകാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാത്തിലും ഞാൻ മഞ്ഞൾപ്പൊടി കൂടുതലിടും. അപ്പം നമുക്കിത് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി. ഞാനിങ്ങനെ ചെറിയ കയ്യിലോട്ട് സൈഡിൽ കൂടെ അങ്ങനെയാണ് കൂട്ടാൻ റെഡിയാക്കൽ. അധികം പരിചയമില്ലാത്തവർക്ക് മീൻ ഉടഞ്ഞു പോകും. ഞാനിങ്ങനെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോകാറില്ല. അപ്പോൾ അതുക്കനെ കുടപ്പുളി ഇത്രയിട്ടുണ്ട്. ഈ കറിക്ക് ഇത് പാകത്തിനുള്ളതായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കറി. നല്ല തിളച്ചപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമുക്കിനി ഇത് ഞാൻ ഒരു ചീനച്ചട്ടി ഗ്യാസും വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻകറി താളിക്കാം. മീൻകറി റെഡി ആയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻകറിയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കാം. ഇത് മൂപ്പിച്ചിട്ടിരിക്കുമ്പോൾ ഒരു വിരുന്നുകാരി വന്നു. അത് 2 ഉള്ളി കരിഞ്ഞു പോയി. അല്ലെങ്കിൽ അതിനപ്പം തന്നെ മുളക് പൊടി ഇട്ടിട്ട് നെയ്യ് വിരിയണ പോലെ റെഡിയാക്കേണ്ടതായിരുന്നു. എൻ്റെ വീട്ടിൽ വിരുന്നുകാരി. അപ്പോൾ ഗ്യാസ് കുറക്കാൻ മറന്നു. അത് ഇത്തിരി കരിഞ്ഞു പോയി ഉള്ളി. പിന്നെ വേറെ അരിഞ്ഞിട്ടുണ്ടാകുന്ന വെച്ചുള്ള മടിക്ക് അത് തന്നെ ഇട്ട്. കുഴപ്പമില്ല, ആദ്യം ഞങ്ങൾ അരിഞ്ഞില്ല. അപ്പോഴേക്കും പിന്നെ വിരുന്നുകാരി പോയി വന്നിട്ട് അതായത് ഞാൻ ഗ്യാസ് കുറച്ചിടാൻ മറന്നു. ഇത് അടുപ്പത്ത് വെച്ച് അവരോട് സംസാരിക്കാൻ വന്നു. പിന്നെയാണ് ഓർമ്മ വന്നു. അങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞിട്ട് ഗ്യാസ് കുറച്ചിട്ട് ഇപ്പോൾ കറി താളിച്ചിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തരി മുളക് പൊടി ഇട്ടിട്ടൊന്ന് ഇതിലേക്ക് നെയ്യ് വിരിയിക്കണം. ഞാൻ ഇടുമ്പോൾ സൂപ്പർ കളറും കറിയായി. നെയ്യ് നല്ല എരിവും പാകാവും. അത് ഞാൻ കറി വെച്ചപ്പോൾ കുറഞ്ഞ മുളക് പൊടി ഇട്ടത്. ഇതിപ്പോൾ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇങ്ങനെ റെഡിയാക്കിയിട്ടപ്പോൾ സൂപ്പർ കറി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ അരമണിക്കൂർ മേലെ ഞാൻ ഈ അയില കായം തേച്ച് ഇങ്ങനെ ഫ്രൈ ആക്കാൻ വെച്ചിട്ട് ഞാനിപ്പോൾ 2 ടീസ്പൂണ് വലിയ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചെയ്യാനാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്ന ഓയിലല്ല. നമുക്കിനി അയില ചൂടായിട്ടുണ്ട് ചട്ടി. ഈ അയില നമുക്ക് ഓരോന്നും ഇങ്ങനെ ഈ രണ്ടെണ്ണം നമുക്കൊന്നിച്ച് അങ്ങനെ ചെറിയ തീയിൽ നമുക്ക് ഗ്യാസ് കുറച്ചിടാം. അത് ചെറിയ തീയിൽ ഇതിട്ട് നേരി മൊരിച്ചെടുക്കണം. ഉള്ളു വേവില്ല, അല്ലെങ്കിൽ തീ കൂട്ടിയിട്ടാണ് നമുക്ക് വേണ്ട. ഇത്രയും തീ പാടുള്ളൂ. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ തീ തന്നെ നമുക്ക് അതിനകത്ത് നമ്മുടെ ഓമക്ക വേവിച്ചത്, കൊപ്പക്കായ വേവിച്ചത്,
ഞാനതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, വേപ്പില, കടുകിട്ടാണ് താളിക്കണത്. നമുക്ക് പതുക്കെ മറിച്ചിട്ട് കൊടുക്കും. ആയി വരുന്നുള്ളൂ, ഒരു വറായിട്ടില്ല, എന്നാലും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നു എല്ലാവരും ഒപ്പം വേവാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തത് നമുക്കിത് വേവിച്ചെടുക്കണം. കുറഞ്ഞ തീയിലിട്ട് വേവിക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഓമയ്ക്ക താളിക്കാനുള്ള നമുക്ക് ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടണുണ്ട്. ഒരു നുള്ളു വേപ്പില ഇടുന്നുണ്ട്. മൊരിയിട്ടതിൽ കിടക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഞാൻ മിക്സിയിൽ കല്ലൊരലിട്ട് ചതച്ചത്, ചെറിയ കുഞ്ഞ് കല്ലൊരലിട്ട് ചതച്ചതാണ് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളിയും കൂടി ചതച്ചതാണ്. അത് നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞിട്ട് മൊരിച്ചെടുക്കുക. ചെറിയ കല്ലിലിട്ട് ചതച്ചിട്ട് ഞാൻ പാത്രത്തിലേക്ക് കോരിയെടുത്തതാണ്. മിക്സിയിലിട്ട് അരച്ചതല്ല. ഇങ്ങനെ കല്ലിൽ ചതക്കണ ടേസ്റ്റ് മിക്സിയിലൊക്കെ ആകെ അരഞ്ഞു പോകും. ഇത്രയും ചതയാൻ പാടുള്ളൂ. അപ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാകും. ഓമക്കായ കഴിച്ചാൽ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. യൂറിക് ആസിഡ് എന്നൊരു അസുഖമുണ്ട്. ഈ ഓമക്കായ കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. എനിക്ക് യൂറിക് ആസിഡിലുള്ള അസുഖമുള്ള കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓമക്കായ തിളപ്പിച്ച് അതിൻ്റെ വെള്ളവും കുടിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇടയ്ക്ക് ഉപ്പേരിയും വെച്ച് കഴിക്കാറുണ്ട്. അയില റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. FlSH ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനൊരു തൊട്ട് ബെല്ലുണ്ട്, അത് അമർത്തണം പ്ലീസ്. എല്ലാവരോടും ഞാൻ ഈ പറയണത്, കാണുന്ന എല്ലാവർക്കും എൻ്റെ ദിവാലി ഞാൻ ദിവാലി ഉൾപ്പെടുത്തും. എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാനിടയ്ക്ക് 2 വരി പാട്ടൊക്കെ ഞാൻ തന്നെ എഴുതി പാടിയിടാറുണ്ട്. എല്ലാവരും കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ആരൊക്കെ കാണുന്നത് നമുക്ക് അറിഞ്ഞൂടല്ല. കുറേ ആൾക്കാരെ കാണുന്നവരെ വ്യൂവേഴ്സിൻ്റെ എണ്ണങ്ങൾ മൊബൈലിൽ കാണുന്നുണ്ട് യൂട്യൂബിൽ. അത് ആരൊക്കെ അവരൊക്കെ നമുക്ക് അറിഞ്ഞൂടല്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ അത് പറയണം. ഇപ്പോൾ ഓമക്കായ റെഡിയാക്കി താളിച്ചിട്ടുണ്ടെങ്കിൽ അതെ ഇപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. അതിലുണ്ട സൂപ്പറല്ലേ. ഇതിന് കളറ് കൂടുതൽ ഞാൻ കാശ്മീരി ചില്ലിയുടെ കളറാണ് കൂടുതൽ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. അതുപോലെ നമുക്ക് ഞാൻ മീൻ കറി കോഴിങ്ങായിട്ട് കാണിച്ചു തരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കറിയും ടേസ്റ്റ് ഉണ്ട്. മറ്റേ ഓമക്കായും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാവരും വെച്ചാലും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചാൽ ആര് വെച്ചാലും ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അല്ലാണ്ട് ഞാൻ വെച്ചത് കൊണ്ടല്ല, ആര് വെച്ചാലും ഈ ടേസ്റ്റിന് എല്ലാവർക്കും കിട്ടും. ഇതുപോലെ വെച്ച് നോക്കുക. അറിയുന്നതായിരിക്കും എന്നല്ല, ഞാൻ എൻ്റെ വീട്ടിലെന്നത്തെ കറി ഞാൻ കാണിച്ചെന്ന് മാത്രം. ഞാൻ മീൻ ഫ്രൈ മാത്രം കാണിക്കാൻ വിചാരിച്ചത്. പിന്നെ അയിലങ്ങനെ ഒപ്പം വെക്കണ്ടായപ്പോൾ ഞാനങ്ങനെ വീഡിയോയിൽ പിടിച്ചിട്ടതാണ്. എല്ലാവരും വെക്കുന്നത് ഇതുപോലെ ആയിരിക്കും. പിന്നെ ഇതുപോലെ വെച്ചാൽ ഈ ടേസ്റ്റ് ആയിരിക്കും എല്ലാവർക്കും കിട്ടുകയല്ലാണ്. ഞാൻ വെച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇപ്പോൾ ഇതുപോലെ കണ്ടേ നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.